ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 മാതാജി. മാതാജി മ്യൂട്ടാണ് മാതാജി, കേൾക്കുന്നില്ല. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ നിഗമ കൽപത ഇദം ഫലം ദ്രവ സംയുതം ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം തതോ ജയം കൃഷ്ണപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. എക്കോ വരുന്നുണ്ടോ? സൂമിന് എന്തോ പ്രോബ്ലം ആയിട്ട് 2 സെക്കൻഡ് കേൾപ്പിക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് ശ്ലോകം 41 അല്ല നമ്മൾ നോക്കണ്ടേ? അതെ, 41 മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. അപ്പൊ ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്നലെ 2 ശ്ലോകത്തിൽ നമ്മൾ എന്താ കണ്ടത്? ഇന്നലെ പഠിച്ച ശ്ലോകത്തില് ഭാഗവതം ഭഗവാന് തുല്യമാണ്, സാഹിത്യ അവതാരമാണ് ഭാഗവതം. ഭാഗവതത്തിന്റെ മഹാത്മ്യം കണ്ടിരുന്നു അല്ലെ? ഇന്നലെ കുറച്ച്
നമുക്ക് ഭഗവാന്റെ അവതാരം, സാഹിത്യാവതാരമാണ് ഭഗവാന്റെ പ്രത്യക്ഷ സ്വരൂപം, ഭഗവാന്റെ പ്രത്യക്ഷ സ്വരൂപമാണ് ഭാഗവതം എന്ന് പറഞ്ഞു. സാഹിത്യ അവതാരത്തിലാണ് എന്ന് പറഞ്ഞു അല്ലെ. പിന്നെ ഭഗവാനെ ആരാധിക്കുന്ന പോലെ തന്നെ ഭാഗവതത്തെയും നമ്മൾ ആരാധിക്കണം അങ്ങനെ പറഞ്ഞു. പിന്നെ സർവൈശ്വര്യപ്രദായകവും നിത്യാനന്ദവും സർവശ്രേഷ്ഠവും. അതെ. പിന്നെ ശ്രദ്ധാപൂർവവും ക്ഷമയോടും വിനയത്തോടും കൂടിയുള്ള ഭാഗവത പാരായണത്തിലൂടെ മാത്രമേ ഭഗവാനെ ഭഗവത് പ്രീതിക്ക് പാത്രമാകൂ എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയാണ് അതിന്റെ ഗുണങ്ങൾ? ഭാഗവതം വായിക്കുന്നത് കൊണ്ട് എല്ലാവരുടെയും നന്മ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ഭാഗവതം എന്ന് പറഞ്ഞു. അതുകൊണ്ട് എന്തൊക്കെ കിട്ടും നമുക്ക്? ഭഗവത് പ്രീതി, ഭഗവാന്റെ പ്രീതി, സർവൈശ്വര്യവും ആനന്ദവും സർവശ്രേഷ്ഠവും വിജയപ്രദവുമാകും. അതെ. അപ്പൊ അത്രയും കുറെ കാര്യങ്ങൾ പറഞ്ഞില്ലേ നമ്മൾ ഭാഗവതത്തിനെ പറ്റി പറഞ്ഞു. ഭാഗവതം ഭഗവാന്റെ സാഹിത്യ അവതാരമാണ്, വ്യാസദേവനാൽ രചിക്കപ്പെട്ടതാണത്. പിന്നെ ഭാഗവതനിൽ നിന്ന് തന്നെ അത് അഭ്യസിക്കണം എന്ന് പറഞ്ഞു. അതെ, അതാണ് ഭാഗവതത്തിൽ നിന്ന് തന്നെയായിരിക്കണം നമ്മൾ കേൾക്കേണ്ടതെന്നും കൂടിയിട്ട് നമ്മൾ അഭ്യസിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത് ഭാഗവതനിൽ നിന്ന് തന്നെയായിരിക്കണം എന്നും കൂടി നമ്മൾ പറഞ്ഞു. അപ്പൊ അത്രയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് ശ്ലോകം ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്ന് നേരിട്ട് പ്രാപ്തമാക്കുന്ന സർവാധീന്ദ്രിയ അനുഗ്രഹങ്ങളും ശ്രീമദ് ഭാഗവതത്തിൽ അടങ്ങിയിട്ടുണ്ട്. അതെ, അതായത് ഭഗവാനിൽ നിന്ന് നേരിട്ട് പ്രാപ്തമാക്കുന്ന എല്ലാ അതീന്ദ്രിയ ഗുണങ്ങളും അനുഗ്രഹങ്ങളും നമുക്ക് എന്തിൽ നിന്ന് കിട്ടും? ഭാഗവതത്തിൽ നിന്ന് കിട്ടും. അതായത് ഭാഗവതവും ഭഗവാനും തമ്മില് യാതൊരു വ്യത്യാസവും ഇല്ല. അതുകൊണ്ട് അത് അത്രയും വിശേഷപ്പെട്ടതാണെന്ന് പറയണം. അടുത്തേക്ക് പോകാം നമുക്ക്. ശ്ലോകം 41. 42 അല്ലേ? അല്ല, 41. കൃഷ്ണ 41 മാതാജി. ഹരികൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തതിദം ഗ്രാഹയാമാസം സൂതമാത്മാവതാംബരം സർവവേദേതിഹാസാനാം സാരം സാരം സമുദ്ധൃതം. തതിദം ഗ്രാഹയാമാസ സൂതമാത്മാവതാംബരം സർവവേദേതിഹാസാനാം സാരം സാരം സമുദ്ധൃതം. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോ. വാസുദേവായ. സാരം സമുദ്രതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തതിദം ഗ്രാഹയാമാസ സൂതമാത്മാവതാംബരം സർവവേദേതിഹാസാനം സാരം സാരം സമുദ്ധൃതം. ഇതം ഈ ഗ്രഹയാമസ അംഗീകരിച്ചു. സൂതം അദ്ദേഹത്തിന്റെ പുത്രൻ, ആത്മവതാം ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരുടെ, വരം അതീവ ബഹുമാന്യനായ, സർവം വേദസാഹിത്യങ്ങൾ അതായത് വേദങ്ങൾ, ഇതിഹാസാനാം സർവചരിത്രങ്ങളുടെയും, സാരം അഥവാ അന്തസത്ത, സാരം സമൃദ്ധം പുറത്തു കൊണ്ടുവരുന്നു, അതായത് വെളിവാക്കി. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തന. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരിൽ പ്രമുഖനും അഭിവന്ദ്യനുമായ തന്റെ പുത്രന് ശ്രീ വ്യാസദേവൻ സർവ വേദസാഹിത്യങ്ങളുടെയും പ്രപഞ്ച ചരിത്രങ്ങളുടെയും സാരാംശം പകർന്നു നൽകി. ഇപ്പൊ വ്യാസദേവൻ ആർക്ക് പകർന്നു നൽകിയെന്ന പറയുന്നത്? തന്റെ പുത്രനായിട്ടുള്ള ആരാണ്?
സ്വാമിക്ക് അല്ലെ. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരിൽ പ്രമുഖനും അഭിവന്ദ്യനുമായ തന്റെ പുത്രന് ശ്രീ വ്യാസദേവൻ സർവവേദ സാഹിത്യങ്ങളുടെയും ചരിത്രങ്ങളുടെയും സാരാംശം. അപ്പൊ ഈ സർവവേദങ്ങളുടെയും പ്രപഞ്ച ചരിത്രങ്ങളുടെയും സാരാംശം, അതായത് ഭാഗവതം പകർന്നു നൽകി. ഭാവാർത്ഥം: ശ്രീബുദ്ധന്റെ കാലം മുതൽ, അതായത് 600 BC മുതലാണ് അല്പജ്ഞാനികൾ ലോക ചരിത്രത്തെ അംഗീകരിച്ചു തുടങ്ങിയത്. അതിനു മുമ്പ് ധർമ്മശാസ്ത്രങ്ങളിൽ വിവരിച്ചിരിക്കുന്ന എല്ലാ ചരിത്രങ്ങളെയും അവർ കാൽപ്പനിക കഥകളായി മാത്രമാണ് ഗണിച്ചിരുന്നത്. അത് പരമാർത്ഥമല്ല. പുരാണങ്ങൾ, മഹാഭാരതം തുടങ്ങിയവയിൽ പ്രതിപാദിക്കുന്ന സർവകഥകളും ഈ ഗ്രഹത്തിന്റെ മാത്രമല്ല, പ്രപഞ്ചത്തിലെ ദശലക്ഷക്കണക്കിനുള്ള മറ്റ് ഗ്രഹങ്ങളുടെയും യഥാർത്ഥ ചരിത്രങ്ങളാണ്. ചിലപ്പോഴൊക്കെ ഈ ലോകത്തിനുപരിയായ ഗ്രഹങ്ങളിലെ ചരിത്രങ്ങളും ആ ഗ്രഹത്തിൽപ്പെട്ട മനുഷ്യരെ സംബന്ധിച്ച വസ്തുതകളുമൊക്കെ സാധാരണക്കാർക്ക് അവിശ്വസനീയങ്ങളാണ്. ഏത് വിധത്തിലായാലും വ്യത്യസ്തങ്ങളായ വിഭിന്ന ഗ്രഹങ്ങൾ ഒരു വിധത്തിലും സമാനമല്ലെന്ന് അവർ അറിയുന്നില്ല. ഇപ്പൊ ശ്രീബുദ്ധന്റെ കാലം മുതൽ, അതായത് 600 BC മുതലാണ് അല്പജ്ഞാനികൾ ലോക ചരിത്രത്തെ അംഗീകരിച്ചു തുടങ്ങിയത്. അപ്പൊ അല്പജ്ഞാനികളായവര് ലോക ചരിത്രത്തെ അംഗീകരിച്ചു തുടങ്ങിയത് എന്ന് മുതലാണെന്ന് പറഞ്ഞത്? ശ്രീബുദ്ധന്റെ കാലം മുതൽ. അതായത് നമ്മള് കലിയുഗം തുടങ്ങി 2500 വർഷം ആ സമയത്താണല്ലോ ശ്രീബുദ്ധൻ അവതരിക്കുന്നത്. അപ്പൊ ശ്രീബുദ്ധന്റെ കാലം മുതലാണ് എന്ത് പറയുന്നത്, ഈ അല്പജ്ഞാനികള് ലോക ചരിത്രത്തെ അംഗീകരിച്ചു തുടങ്ങിയത് ആ സമയം തൊട്ടതാണ്. അതിനു മുമ്പ് ധർമ്മശാസ്ത്രങ്ങളിൽ വിവരിച്ചിരിക്കുന്ന എല്ലാ ചരിത്രങ്ങളെയും അവർ കാൽപ്പനിക കഥകളായി മാത്രമാണ് ഗണിച്ചിരുന്നത്. അപ്പൊ അതിനു മുമ്പ് വരെ അവരെങ്ങനെയാണ് ഈ ശാസ്ത്രങ്ങളൊക്കെ വെറും കെട്ടുകഥകൾ, കാൽപ്പനിക കഥകളായിട്ട് മാത്രമാണ് ഇവര് ഗണിച്ചിരിക്കുന്നത്. കാരണം ആ കലിയുഗത്തിലുള്ള ജനങ്ങൾക്ക് നമുക്കറിയാം, അത്രയും അവർക്ക് എന്തുണ്ടായിരുന്നുള്ളൂ, ആ അറിവുള്ളൂ. അവർക്ക് ഈ ശാസ്ത്രങ്ങളെ കുറിച്ചുള്ളൊരു അറിവും ധാരണയൊന്നും അവർക്കില്ല. നമുക്കറിയാം അതിന് മുന്നത്തെ യുഗം വരെ അല്ലെ, സത്യയുഗം വരെ ഇതൊന്നും എഴുതപ്പെട്ടതല്ലായിരുന്നു. ഇപ്പൊ ഭാഗവതം അതല്ലെങ്കിൽ മറ്റുള്ള പുരാണ ശാസ്ത്രങ്ങളൊന്നും എഴുതപ്പെട്ടതല്ല, വാമൊഴിയാണ്. ദേവന്മാര് ആ സമയത്തുള്ളവര്, സത്യയുഗത്തിലുള്ളവർക്ക് എങ്ങനെയാണ്, ആയുസ്സുള്ളവരാണ്, ബുദ്ധിയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ മെമ്മറി പവർ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മള് കലിയുഗം തുടങ്ങിയപ്പോഴെന്താണ്, ഇതിനൊക്കെ കോട്ടം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്യുതി സംഭവിച്ച് എല്ലാവരിലും സംഭവിക്കുകയാണ്. നമ്മളെ ഓർമ്മശക്തി കുറയാണ്, ബുദ്ധിശക്തി കുറയാണ്, നമ്മുടെ ആയുസ് കുറയാണ്. കലിയുഗത്തില് ഇതൊക്കെ കുറഞ്ഞു വരണം. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് ഇതൊക്കെ ഗ്രഹിക്കാനുള്ള കഴിവും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊക്കെ എന്താണ്, സാധാരണ ഒരു കഥകൾ പോലെയാണ് ഇവരൊക്കെ ഗണിച്ചിരിക്കുന്നത്. ഇതൊന്നും പരമാർത്ഥമല്ല എന്നാണ് അവരുടെ ഒരു ധാരണ ഉണ്ടായിരുന്നത്. പുരാണങ്ങൾ, മഹാഭാരതം തുടങ്ങിയവയിൽ പ്രതിപാദിക്കുന്ന സർവ്വ കഥകളും ഈ ഗ്രഹത്തിന്റെ മാത്രമല്ല, പ്രപഞ്ചത്തിലെ ദശലക്ഷക്കണക്കിനുള്ള മറ്റ് ഗ്രഹങ്ങളുടെയും യഥാർത്ഥ ചരിത്രങ്ങളാണ്. അപ്പോ ഈ പറഞ്ഞിരിക്കുന്ന പുരാണങ്ങള്, മഹാഭാരതം തുടങ്ങിയതിൽ പ്രതിപാദിക്കുന്ന എല്ലാ കഥകളും എങ്ങനെയാണ്, നമുക്കറിയാം കുറെ ഗ്രഹങ്ങളുണ്ട്. ഇപ്പൊ നമ്മളിപ്പൂടെ ഈ ഭൂമിയിൽ നമ്മളിപ്പൂടെ ജീവിക്കുകയാണ്. നമ്മളിപ്പോ ഈ ഇവിടത്തെ കാലാവസ്ഥ അനുസരിച്ച്, അല്ലെങ്കിൽ ഈ ഗ്രഹത്തിന്റെ പ്രത്യേകത അനുസരിച്ചാണ് നമ്മുടെ രൂപവും നമ്മുടെ എല്ലാ കാര്യങ്ങളും സൃഷ്ടിച്ചിരിക്കില്ല. ഈ പ്രകൃതിയിൽ എല്ലാതും നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ ചന്ദ്രനിൽ പോകുകയാണെങ്കിൽ ചന്ദ്രനില് വേറെ രീതിയിലായിരിക്കും ജീവിക്കാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ ഓരോ ഗ്രഹങ്ങളിലും ഓരോരോ രീതിയിലായിരിക്കും വരുന്നത് അല്ലെ. അപ്പൊ അതിനനുസരിച്ചാണ് ഓരോരുടെയും ഘടനയും അവിടുത്തെ ജനങ്ങളുടെയും എല്ലാം എന്താ പറയാ, എല്ലാവരും അതേ രീതിയിലായിരിക്കും സൃഷ്ടി നടത്തുന്നത്, അതേ രീതിയിലായിരിക്കും ചെയ്യുന്നത്. അപ്പോ ഈ ചിലപ്പോഴൊക്കെ ഈ ലോകത്തിനുപരിയായ ഗ്രഹങ്ങളിലെ ചരിത്രങ്ങളും ആ ഗ്രഹത്തിൽപ്പെട്ട മനുഷ്യരെ സംബന്ധിച്ച വസ്തുതകളൊക്കെ സാധാരണക്കാർക്ക് അവിശ്വസനീയങ്ങളാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് അതൊക്കെ അവിശ്വസനീയമായിരിക്കും. കാരണം നമുക്ക് പറയുന്നത് എന്താണ്, ഇപ്പൊ നമ്മളിവിടെ ഇപ്പൊ കലിയുഗം നടക്കുകയാണ്. കലിയുഗത്തിൽ ഇപ്പൊ നമ്മള് ഭൂലോകം എന്ന് പറഞ്ഞൊരു ഗ്രഹത്തിൽ നമ്മളിപ്പോ മനുഷ്യര് ഈ ഒരു രീതിയിൽ 2 കൈയും 2 കാലും 1 തലയൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ജീവിച്ചു പോകാം. അപ്പൊ വേറൊരു ഗ്രഹത്തില് വേറെ രീതിയിലായിരിക്കും. ചിലപ്പോൾ വളരെ ചെറിയ മനുഷ്യരായിരിക്കും, ചിലപ്പോൾ വളരെ പൊക്കമുള്ളവരായിരിക്കും, ചിലപ്പോൾ 2 തലയുള്ളവരായിരിക്കും. ഇപ്പൊ ബ്രഹ്മാവിനെ നമുക്കറിയാലേ. ബ്രഹ്മാവ് നമ്മുടെ യുഗത്തില്, കലിയുഗത്തില് നമ്മൾ ഉള്ള ബ്രഹ്മാവ് എങ്ങനെയാണ്, 4 മുഖങ്ങളുള്ള ബ്രഹ്മാവാണ് അല്ലെ. പക്ഷെ 10 മുഖമുള്ള ബ്രഹ്മാവുണ്ട്, ഒരു മുഖമുള്ളതുണ്ട്, കുറെ പല രീതിയിലുണ്ട് ബ്രഹ്മാവ് തന്നെ. അപ്പോ ഇതൊക്കെ സാധാരണക്കാരെ സംബന്ധിച്ച്, ഇപ്പൊ നമ്മൾ മനുഷ്യരെ സംബന്ധിച്ച് നമുക്ക് എന്താണ്, ഇത് വിശ്വസിക്കാൻ സാധിക്കണമെന്നില്ല ഇതൊന്നും.
പക്ഷെ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കണം? പല ഗ്രഹങ്ങളിലും ഒരു വിധത്തിലും സമാനമല്ല. ഓരോരുത്തും ഓരോ രീതിയിൽ, അതായത് അവിടുത്തെ ഒരു പ്രത്യേകത അനുസരിച്ചാണ് അവിടെ എന്ത് ചെയ്തിരിക്കുന്നത്, അവിടുത്തെ ആ വിധാനം വരുന്നത്. എങ്ങനെയാണോ അവിടേക്ക് ആവശ്യം, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് അവിടെ നിലനിൽക്കാൻ സാധിക്കുന്നത്, ആ രീതിയിലായിരിക്കും അവിടെ ചിട്ടപ്പെടുത്തിയിട്ടുണ്ടാകുന്നത്. അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അത് അങ്ങനെയാണ്. ഇപ്പൊ നമുക്കറിയാം ഇവിടെ കലിയുഗം നടക്കാണ്. ഇപ്പൊ ഇതേപോലെ തന്നെ ഏതോ ഒരു സ്ഥലം നമുക്കറിയാം അവിടെ സത്യയുഗമായിരിക്കും നടക്കുന്നുണ്ടാവും അല്ലെ, അവിടെ ഇപ്പൊ സത്യയുഗം നടക്കായിരിക്കും, അവിടെ ആ രീതിയിലായിരിക്കും പോകുന്നത്. പക്ഷെ നമ്മൾക്ക് ഈ ഭൂമി, നമ്മളിപ്പോ എന്താണ്, കലിയുഗത്തിലാണ് നമ്മൾ പോയിരിക്കുന്നത്. നമ്മളെ ഗ്രഹം ഇങ്ങനെയാണ് പോകുന്നത്. അപ്പൊ ഓരോയിടത്തും ഓരോ രീതിയിലായിരിക്കും നടക്കുന്നത്. പക്ഷെ ഇത് സാധാരണക്കാർക്ക് ഇതൊക്കെ അവിശ്വസനീയമായിട്ടുള്ള കാര്യങ്ങളാണ്. മറ്റു ഗ്രഹങ്ങളിൽ നിന്നും ലഭിക്കുന്നതാകിയാൽ ചില ചരിത്ര സത്യങ്ങൾ ഈ ഗ്രഹത്തിലെ അനുഭവത്തിന് അനുയുക്തമല്ല. വ്യത്യസ്ത ഗ്രഹങ്ങളിലെ വിഭിന്നങ്ങളായ അവസ്ഥകളെയും കാലങ്ങളെയും പരിസ്ഥിതികളെയും ഗണിച്ചാൽ പുരാണങ്ങളിലെ കഥകളിൽ അവിശ്വസിക്കേണ്ടതായിട്ടോ അത്ഭുതപ്പെടുത്തേണ്ടതായിട്ടോ യാതൊന്നും തന്നെ ഇല്ല. ഇപ്പൊ നമുക്ക് തന്നെ ആലോചിക്കാം. ഇപ്പൊ നമ്മളെ ആയുസ് എന്ന് പറഞ്ഞത് ഇപ്പൊ ഒരു 100 വർഷം മാക്സിമം എന്ന് പറഞ്ഞു. ഇപ്പൊ നമ്മൾ പറഞ്ഞു സത്യയുഗത്തിലുള്ളവരുടെ 1 ലക്ഷമാണ്. നമുക്കത് ചിന്തിക്കാൻ പോലും സാധിക്കില്ല അല്ലെ. 1 ലക്ഷം വർഷം എങ്ങനെയാണ് ഒരാൾ ജീവിച്ചിരിക്കാൻ നമ്മൾ ആലോചിക്കും. കാരണം നമുക്ക് നമ്മളെ ചിന്തിക്കുമ്പോ അതിനനുസരിച്ച് അതിന്റെ അപ്പുറത്താണ് നമുക്ക് തോന്നുന്നത്. ഇപ്പൊ നമുക്കറിയാം ഭൂമിയില് അഗ്നിയിൽ ജീവിക്കുന്ന ജീവജാലങ്ങളുണ്ട്. നമുക്ക് ആലോചിക്കാൻ പറ്റും. നമുക്ക് ആ അഗ്നിയിൽ തൊടുമ്പോഴേക്കും നമുക്ക് എന്താണ്, നമ്മളെ കൈ കൊള്ളും, അല്ലെങ്കിൽ നമ്മൾ വെന്തു പോകാണ് ചെയ്യുന്നത്. പക്ഷെ അതിൽ ജീവിക്കുന്ന ജീവജാലങ്ങളുണ്ട്. വെള്ളത്തിൽ ജീവിക്കുന്നുണ്ട് നമുക്കറിയാൻ സാധിക്കും. കാരണം വെള്ളത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ അത് വിശ്വസിക്കും. പക്ഷെ അഗ്നിയിൽ ജീവിക്കുന്നത് നമുക്ക് സാധിക്കുമോ? പക്ഷെ നമ്മൾ ഇതിൽ വായിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവണേ അഗ്നിയിൽ ജീവിക്കുന്നതും ഉണ്ട് എന്നുള്ളത്. അപ്പൊ ഇതൊക്കെ നമ്മളെ സംബന്ധിച്ച് നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. വ്യത്യസ്ത ഗ്രഹങ്ങളിലെ വിഭിന്നങ്ങളായ അവസ്ഥകളെയും കാലങ്ങളെയും പരിതസ്ഥിതികളെയും പരിഗണിച്ചാൽ പുരാണങ്ങളിലെ കഥകളിൽ അവിശ്വസിക്കേണ്ടതായിട്ടോ അത്ഭുതപ്പെടുത്തേണ്ടതായിട്ടോ യാതൊന്നും തന്നെയില്ല. പക്ഷെ വ്യത്യസ്ത ഗ്രഹങ്ങളില് അല്ലെങ്കിൽ വിഭിന്നങ്ങളായ അവസ്ഥകള് അല്ലെങ്കിൽ കാലങ്ങള് പരിതസ്ഥിതികള് ഇതൊക്കെ പരിഗണിച്ചു കഴിഞ്ഞാൽ, നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കറിയാൻ സാധിക്കും ഈ കഥകള്, ഈ പറഞ്ഞിരിക്കുന്നതൊന്നും അവിശ്വസിക്കേണ്ടതായിട്ടോ അത്ഭുതപ്പെടേണ്ടതായിട്ടോ യാതൊന്നുമില്ല. കാരണം നമുക്കത് അറിയാത്തത് കൊണ്ടാണ് നമ്മളത് അങ്ങനെ ചിന്തിക്കുന്നത്. പക്ഷെ നമുക്കത് മനസ്സിലാകാണെങ്കിൽ, നമ്മളത് മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്കറിയാം ഇത് അത്ഭുതമുള്ള കാര്യമല്ല എന്നുള്ളത്. ഒരുവന്റെ ആഹാരം മറ്റൊരുവന് വിഷം എന്ന നീതിവാക്യം നാം ഓർമ്മിക്കണം. ഒരാളുടെ ആഹാരം മറ്റൊരാൾക്ക് വിഷമാണെന്ന് ഉള്ള നീതിവാക്യം നാം ഓർമ്മിക്കണം. ആകയാൽ നാം പുരാണങ്ങളിലെയും ചരിത്രങ്ങളിലെയും കഥകളെ സാങ്കല്പികമായി കരുതി തിരസ്കരിക്കരുത്. ശ്രീ വ്യാസദേവനെ പോലുള്ള അതിശ്രേഷ്ഠ ഋഷിക്ക് വേദസാഹിത്യങ്ങളിൽ കാൽപ്പനികമായ കഥകൾ ഉൾക്കൊള്ളിക്കേണ്ട യാതൊരു ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പുരാണങ്ങളിലും ചരിത്രങ്ങളിലും ഉള്ള കഥകളെ സാങ്കല്പികമായിട്ട് നമ്മൾ കരുതി അതിനെ അവഗണിക്കാനായിട്ട് പാടില്ല. കാരണം വ്യാസദേവൻ ഭഗവാന്റെ അവതാരമാണ് അല്ലെ. ആ വ്യാസദേവനെ പോലുള്ള ഒരു ശ്രേഷ്ഠനായ ഒരു ഋഷിക്ക് ഒരിക്കലും അതില് അങ്ങനത്തെ സാങ്കല്പികമായ കഥകൾ ഉൾക്കൊള്ളിക്കേണ്ട യാതൊരു ആവശ്യവും അദ്ദേഹത്തിനില്ല. ശ്രീമദ് ഭാഗവത വിഭിന്ന ഗ്രഹങ്ങളിലെ ശ്രീമദ് ഭാഗവതത്തിൽ വിഭിന്ന ഗ്രഹങ്ങളിലെ ചരിത്രങ്ങളിൽ നിന്നും തെരഞ്ഞെടുത്ത ചരിത്ര സത്യങ്ങളെ വിശദമായി വർണ്ണിച്ചിരിക്കുന്നു. അപ്പൊ ഭാഗവതത്തില് വിഭിന്ന ഗ്രഹങ്ങളിലെ ചരിത്രങ്ങളിൽ നിന്ന്, അപ്പൊ നമ്മള് ഈ ഒരു ഗ്രഹത്തിലെ മാത്രല്ല മറ്റുള്ള ഗ്രഹങ്ങളിലെ ചരിത്രങ്ങളിൽ നിന്നും തെരഞ്ഞെടുത്ത ചരിത്ര സത്യങ്ങളെ വിശദമായി ഇതിൽ വർണ്ണിച്ചിരിക്കുന്നു. ആകയാൽ ശ്രീമദ് ഭാഗവതത്തെ എല്ലാ ആധ്യാത്മിക പ്രാമാണികന്മാരും മഹാപുരാണമായി അംഗീകരിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതിനെ നമ്മൾ എന്താ പറയുന്നത്, ചൈതന്യ മഹാപ്രഭു ഇതിനെ എന്താ പറഞ്ഞിരിക്കുന്നത്, അമലപുരാണം എന്നല്ലേ പറഞ്ഞത്. ഈ ഭാഗവതത്തെ എല്ലാ ആധ്യാത്മിക പ്രാമാണികന്മാരും മഹാപുരാണമായിട്ടാണ് ഇതിനെ അംഗീകരിച്ചിരിക്കുന്നത്. ഈ ചരിത്രങ്ങളുടെ സവിശേഷ സാർത്ഥകത എന്തെന്നാൽ അവയെല്ലാം തന്നെ വ്യത്യസ്ത കാലയളവിൽ വ്യത്യസ്ത സാഹചര്യങ്ങളിലായിട്ടുള്ള ഭഗവത് ലീലകളാൽ ബന്ധപ്പെട്ടവയാണ്. അപ്പൊ ഈ ചരിത്രങ്ങളുടെ സവിശേഷ സ്വാർത്ഥകത എന്ന് പറഞ്ഞാൽ എന്ന് വെച്ചാൽ എന്താണ് അവിടെ പറയുന്നത്, അവയെല്ലാം തന്നെ വ്യത്യസ്ത കാലയളവില് വ്യത്യസ്ത സാഹചര്യങ്ങളിലുള്ള ഭഗവാന്റെ ലീലകളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച സർവശ്രേഷ്ഠ വ്യക്തികളിലും അത്യുന്നതൻ ശ്രീല ശുകദേവ ഗോസ്വാമിയാകുന്നു. അപ്പൊ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച സർവശ്രേഷ്ഠ വ്യക്തികളിലും വെച്ച് ഏറ്റവും അത്യുന്നതനായിട്ടുള്ളത് ആരാണ്? ശുകദേവ ഗോസ്വാമിയാണ്.
ഏറ്റവും അത്യുന്നതനായിട്ടുള്ളത്. മാത്രമല്ല അദ്ദേഹം ഈ അധ്യയന വിഷയങ്ങളെ സ്വപിതാവായ വ്യാസദേവനിൽ നിന്നാണ് സ്വീകരിച്ചത്. അദ്ദേഹം ഇത്തരത്തില് ആ വ്യാസദേവനാണ് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ളത്, ശുകദേവ ഗോസ്വാമിയാണ് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ളത്. അദ്ദേഹം ഈ വിഷയങ്ങൾ എവിടെ നിന്നാണ് സ്വീകരിച്ചത്? സ്വന്തം പിതാവായിട്ടുള്ള കേൾക്കുന്നില്ല മാതാജി. കേൾക്കുന്നില്ല സൗണ്ട് മാതാജി, കേൾക്കുന്നില്ല. കട്ടായി പോയോ മ്യൂട്ടായി. എന്തോ, ശബ്ദമില്ലല്ലോ. ഹരേ കൃഷ്ണ. നെറ്റ് കിട്ടായി മാതാജിയുടെ. പ്രാഥമികമായി തന്റെ പുത്രന്, അതായത് ശുകദേവ ഗോസ്വാമിക്ക് പകർന്നു നൽകി. അതുകൊണ്ട് തന്നെ സാക്ഷാത്കാരം സിദ്ധിച്ചതിൽ സർവശ്രേഷ്ഠനായ ഒരു വ്യക്തിയാണ് ആര്? ശുകദേവ ഗോസ്വാമി. അപ്പൊ തന്റെ മകന് മാത്രമല്ല, അദ്ദേഹം ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചതിൽ ശ്രേഷ്ഠനായ ഒരു വ്യക്തിക്കാണിത് പകർന്നു നൽകിയത്. ഈ ആധുനിക ശാസ്ത്രം ഈ വ്യാസദേവൻ പ്രാമാണികനായിരുന്നു. ഭാഗവത ശ്രദ്ധാ വിഷയം വ്യാസദേവൻ ഈ സന്ദേശത്തെ പ്രാഥമികമായി തന്റെ പുത്രൻ, അതായത് ശുകദേവ ഗോസ്വാമിക്ക് പകർന്നു നൽകിയിട്ടില്ലല്ലോ. സർവശ്രേഷ്ഠ വ്യക്തികളിലും അത്യുന്നതൻ ശുകദേവ ഗോസ്വാമി ആയിരുന്നു. മാത്രമല്ല ഈ അധ്യയന വിഷയങ്ങളെ സ്വപിതാവായ വ്യാസദേവനിൽ നിന്നാണ് അദ്ദേഹം സ്വീകരിച്ചത്. ശ്രീല വ്യാസദേവൻ മഹാപ്രാമാണികനായിരുന്നു. ശ്രീ ഭാഗവത വിഷയം അതീവ പ്രാമുഖ്യമുള്ളതാണ്. ആകയാൽ ശ്രീല വ്യാസദേവൻ ഈ സന്ദേശത്തെ പ്രാഥമികമായി തന്റെ പുത്രന് ശ്രീ ശുകദേവ ഗോസ്വാമിക്ക് പകർന്നു നൽകി. അപ്പൊ തന്റെ പുത്രനായതുകൊണ്ട് മാത്രമല്ല, ആത്മജ്ഞാനം നേടിയില്ല, ആത്മസാക്ഷാത്കാരം നേടിയതില് ശ്രേഷ്ഠനായതാണ്. ഏറ്റവും ശ്രേഷ്ഠനായത് കൊണ്ടാണ് ശുകദേവ ഗോസ്വാമിക്ക് അദ്ദേഹം ഇത് പകർന്നു നൽകിയത്. ഇതിനെ ക്ഷീരജത്തോട് സാമ്യപ്പെടുത്താം. അപ്പോ ഈ ഭാഗവതത്തെ എന്തിനോടാണ് സാമ്യപ്പെടുത്തുന്നത്? ക്ഷീരജത്തോട്. ക്ഷീരജം എന്ന് വെച്ചാൽ വെണ്ണയോടാണ് സാമ്യപ്പെടുത്തുന്നത്. വിജ്ഞാനത്തിന്റെ ക്ഷീരസാഗരമാണ് വേദസാഹിത്യം. അപ്പൊ വിജ്ഞാനത്തിന്റെ ക്ഷീരസാഗരം, ക്ഷീരം എന്ന് വെച്ചാൽ എന്താണ്? പാൽക്കടലാണ് എന്ത്? വേദസാഹിത്യം എന്ന് പറയുന്നത്. അതിന്റെ ഉത്തമാംശം അഥവാ വെണ്ണ ക്ഷീരത്തിന്റെ അത്യധികം രുചികരമായ സത്താണ്. അപ്പോ ആ ക്ഷീരത്തിന്റെ, ആ പാലിന്റെ ഏറ്റവും ഉത്തമമായിട്ടുള്ളത് എന്താണ്? വെണ്ണയാണ്. അതിന് വെണ്ണയാണ്. ആ വെണ്ണ എന്ന് പറയുന്നത് ആ ക്ഷീരത്തിന്റെ ഏറ്റവും അധികം രുചികരമായിട്ടുള്ള ഒരു സത്താണ് വെണ്ണ. അതുപോലെയാണ് ശ്രീമദ് ഭാഗവതം. ഭഗവാന്റെയും ഭഗവത് ഭക്തന്മാരുടെയും സർവ സ്വാദിഷ്ടവും നിർവ്യാജവും പ്രമാണയുക്തവുമായ വിഭിന്ന കർമ്മങ്ങൾ ഉൾക്കൊള്ളുന്നവയാകിയാൽ ശ്രീമദ് ഭാഗവതത്തെ ക്ഷീരജത്തോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഭാഗവതത്തെ ക്ഷീരജത്തോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്? ക്ഷീരജം എന്ന് വെച്ചാൽ വെണ്ണയോട്. അതിലെ ശ്രേഷ്ഠനായിട്ടുള്ള ആരെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ സർവ സ്വാദിഷ്ടവും ഭഗവാന്റെ ഭക്തന്മാര്, എങ്ങനത്തെ ഭക്തന്മാരാണ്? ഉത്തമ ശ്രേണിയിലുള്ള ഭക്തന്മാരെ കുറിച്ചുമാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. സർവസ്വാദിഷ്ടവും നിർവ്യാജവും വ്യാജവുമല്ലാത്ത പ്രമാണയുക്തവുമായ വിഭിന്ന കർമ്മങ്ങൾ ഉൾക്കൊള്ളുന്നതാകൊണ്ട് ശ്രീമദ് ഭാഗവതത്തെ ക്ഷീരജത്തോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. കച്ചവട മനോഭാവത്തോടെ സാധാരണക്കാർക്കായി ഭാഗവത പാരായണം ചെയ്യുന്ന നാസ്തികർ, അവിശ്വാസികൾ എന്നിവരിൽ നിന്നും ഭാഗവത സന്ദേശം ഉൾക്കൊള്ളുന്നത് കൊണ്ട് പ്രത്യേകിച്ച് യാതൊരു നേട്ടവും ഉണ്ടാകുന്നില്ല. അപ്പൊ ഭാഗവതം കച്ചവട മനോഭാവത്തോടെ സാധാരണക്കാർക്ക് ഭാഗവതം പാരായണം ചെയ്യുന്ന ഈ നാസ്തികര്, അവിശ്വാസികള്, അവരിൽ നിന്നും ഭാഗവതം ശ്രവിക്കുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവും നേട്ടവും ഉണ്ടാകാനായിട്ട് പോകുന്നില്ല എന്ന് പറയാനിവിടെ. ശുകദേവ ഗോസ്വാമിക്ക് ശ്രീമദ് ഭാഗവതം പകർന്ന് നൽകപ്പെട്ടു. എന്നാൽ അദ്ദേഹത്തിന് ഭാഗവത കച്ചവടത്തിൽ യാതൊരു താല്പര്യവുമില്ല. അദ്ദേഹത്തിന് അവിധ കച്ചവടത്തിലൂടെ കുടുംബ ചെലവുകൾ നിർവഹിക്കേണ്ടതായിട്ടില്ല. ആകയാൽ നിശ്ചയമായും ശ്രീമദ് ഭാഗവതം ശ്രീ ശുകദേവ ഗോസ്വാമിയുടെ പ്രതിനിധിയിൽ നിന്ന് മാത്രമേ സ്വീകരിക്കാവൂ. അപ്പൊ ശ്രീമദ് ഭാഗവതം ആരിൽ നിന്നാണ് നമ്മൾ സ്വീകരിക്കേണ്ടത് എന്നാണ് ഇവിടെ പറഞ്ഞത്. ആ പരമ്പരയുടെ പ്രാധാന്യം നമുക്ക് പറഞ്ഞു തരാണ് ഇവിടെ. കച്ചവട മനസ്സുള്ളവര്, കച്ചവടം മുന്നിൽ കണ്ടുപോകുന്ന അത്തരത്തിലുള്ള ആളുകളിൽ നിന്ന് നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല? ശ്രീമദ് ഭാഗവതം ശ്രവിക്കാനായിട്ട് പാടില്ല. കാരണം ആ ശ്രീമദ് ഭാഗവതം എന്ന് പറഞ്ഞാല് സത്തയാണെന്ന് പറഞ്ഞാൽ എല്ലാ വേദസാഹിത്യങ്ങളുടെയും സത്തയാണ് നമ്മൾ പറഞ്ഞത് ശ്രീമദ് ഭാഗവതം. അപ്പൊ അത് ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെ കുറിച്ചുള്ള കാര്യങ്ങളാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മള് അത് അതേ രീതിയിൽ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ഒരു എങ്ങനെ വ്യാസദേവന്റെ പ്രതിനിധിയിൽ നിന്നായിരിക്കണം നമ്മളത്
കേൾക്കേണ്ടത്. അങ്ങനെയുള്ളവരിൽ നിന്നായിരിക്കണം നമ്മൾ അത് കേൾക്കേണ്ടത്. അല്ലാത്തവരിൽ നിന്ന് നമ്മളത് കേൾക്കാനായിട്ട് പാടില്ല. കാരണം അതിന്റെ ഫലം നമുക്ക് കിട്ടുന്നില്ല എന്ന് പറഞ്ഞത്. ആ കച്ചവട മനോഭാവമുള്ളവരിൽ നിന്ന് കേൾക്കാനായിട്ട് പാടില്ല. നിശ്ചയമായും ശുകദേവ ഗോസ്വാമിയുടെ പ്രതിനിധിയിൽ മാത്രമേ സ്വീകരിക്കാവൂ. അത് ശുകദേവ ഗോസ്വാമിയുടെ പ്രതിനിധിയിൽ നിന്ന്, വ്യാസദേവന്റെ പ്രതിനിധി എന്ന് പറയുന്നത്, നമ്മളിപ്പോ ഗുരുക്കന്മാരൊക്കെ പറയുന്നത് വ്യാസദേവന്റെ പ്രതിനിധികളായിട്ടാണ് പറയുന്നത്. അപ്പൊ ആ വ്യാസദേവന്റെ പ്രതിനിധിയായിരിക്കണം നമ്മൾ ശ്രീമദ് ഭാഗവതം സ്വീകരിക്കേണ്ടത്. മാത്രമല്ല ശുകദേവ ഗോസ്വാമിയുടെ പ്രതിനിധി നിശ്ചയമായും കുടുംബ പ്രതിബന്ധങ്ങൾ ഇല്ലാത്ത സന്യാസാശ്രമം സ്വീകരിച്ച ഒരാളായിരിക്കണം. അപ്പൊ ഈ പ്രതിനിധി എങ്ങനെയായിരിക്കണം? ശുകദേവ ഗോസ്വാമിയുടെ പ്രതിനിധി നിശ്ചയമായും കുടുംബ പ്രതിബന്ധങ്ങളില്ലാത്ത സന്യാസാശ്രമം സ്വീകരിച്ച ഒരാളായിരിക്കണം. അപ്പൊ കുടുംബ പ്രതിനിധികളായിട്ട് എന്താ പറഞ്ഞ കുടുംബ പ്രതിബന്ധങ്ങളില്ലാത്ത സന്യാസാശ്രമം സ്വീകരിച്ച ഒരാളായിരിക്കണം. അപ്പൊ 4 ചതുർത്ഥാശ്രമത്തില് ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസത്തില് ഈ 3 ടോപ്പിൽ നിൽക്കുന്നത് എന്താണ്? സന്യാസാണ് അല്ലെ? സന്യാസാണ്. ആ സന്യാസം സ്വീകരിച്ച ഒരു വ്യക്തിയിൽ നിന്നായിരിക്കണം. അവരാണ് ആര്? നമ്മൾ പറഞ്ഞ ശുകദേവ ഗോസ്വാമിയുടെ പ്രതിനിധി എന്ന് പറയുന്നത്. അവരിൽ നിന്നായിരിക്കണം നമ്മളിത് കേൾക്കേണ്ടത്. ക്ഷീര സംശയമന്യേ വളരെ നല്ലതും ആരോഗ്യപ്രദായകവും പോഷണ ഗുണമുള്ളതുമാകുന്നു. പാല് നമുക്കറിയാം ഏറ്റവും നല്ലതാണ്, സമീകൃതാഹാരാണത്. എന്നാൽ സർപ്പദംശമേറ്റ ക്ഷീരം പോഷക ഗുണമുള്ളതാകുന്നില്ലെന്ന് മാത്രമല്ല മരണഹേതുവാകുന്നു. പക്ഷെ അത് സർപ്പദംശമേറ്റ് കഴിഞ്ഞാലോ അതിന്റെ പോഷക ഗുണങ്ങൾ ഉള്ളതാണ് നമ്മൾ പറയാൻ പറ്റും. നമുക്കത് മരണഹേതുവാകുന്നതാണ്. അതേപോലെ വൈഷ്ണവ അനുശാസനങ്ങൾ കർശനമായി പാലിക്കാത്ത ഒരാൾ ശ്രീമദ് ഭാഗവത വൃത്തി നടത്തി നിരവധി ശ്രോതാക്കളുടെ ആത്മീയ മൃതിക്ക് ഹേതുവായി തീരരുത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യരുതെന്നാ പറഞ്ഞത്? വൈഷ്ണവ അനുശാസനങ്ങൾ, വൈഷ്ണവരിൽ പറയുന്ന ആ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ് അത് പാലിക്കാത്തൊരു വ്യക്തി ശ്രീമദ് ഭാഗവത വൃത്തി നടത്തി എന്ത് ചെയ്യണം പറയാ? ആത്മീയ മൃതിക്ക്, നിരവധി ശ്രോതാക്കളുടെ ആത്മീയ മൃതിക്ക് ഹേതുവായി തീരാനായിട്ട് പാടില്ല. അപ്പൊ നമ്മളൊരു എന്താ പറയാ, ഒരു ആചാര്യൻ എങ്ങനെയുള്ള വൈഷ്ണവ അനുശാസനങ്ങൾ പാലിക്കാത്തൊരു വ്യക്തിയിൽ നിന്ന് നമ്മൾ ഒരിക്കലും എന്ത് ശ്രവിക്കരുത്? ശ്രീമദ് ഭാഗവതം ശ്രവിക്കാനായിട്ട് പാടുള്ളതല്ല എന്നിവിടെ പറയാണ്. അത് ആത്മീയ മൃതിക്ക്, നമ്മൾ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? ആത്മീയ സാക്ഷാത്കാരം നേടാനായിട്ട്. നമുക്ക് പക്ഷെ അതിന് അവസരം കിട്ടുന്നില്ല എന്നുള്ളതാണ് നമുക്കതിന് മനസ്സിലാക്കേണ്ടത്. അത് ആത്മീയ മൃതിക്ക് കാരണമാകാണ് ചെയ്യുന്നത്. സർവ്വവേദങ്ങളുടെയും പരമ ലക്ഷ്യം തന്നെ അറിയുകയാണെന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ അരുളി ചെയ്യുന്നു. ശ്രീമദ് ഭാഗവതം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ലേഖാവിജ്ഞാന സ്വരൂപമാണ്. ആകയാൽ ശ്രീമദ് ഭാഗവതം സർവ്വവേദങ്ങളുടെയും സാരാംശമാകുന്നു. അപ്പൊ എല്ലാ വേദങ്ങളുടെയും ലക്ഷ്യം എന്താണ്? പരമമായ ലക്ഷ്യം ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട് 15-ാം അധ്യായത്തിൽ അല്ലെ? ഭഗവാനെ കുറിച്ച് അറിയുക എന്നുള്ളതാണ് എല്ലാ വേദങ്ങളുടെയും പരമമായ ലക്ഷ്യം. ശ്രീമദ് ഭാഗവതം ഭഗവാൻ കൃഷ്ണന്റെ ലേഖാവിജ്ഞാന സ്വരൂപമാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞു, സാഹിത്യ രൂപത്തിലുള്ള ഭഗവത് അവതാരമാണ് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. ആകയാൽ ശ്രീമദ് ഭാഗവതം സർവ്വവേദങ്ങളുടെയും സാരാംശമാകുന്നു. അതുകൊണ്ട് തന്നെ ശ്രീമദ് ഭാഗവതം എല്ലാ വേദങ്ങളുടെയും സാരാംശമാണ്. മാത്രമല്ല ഭഗവാൻ ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെട്ട സമഗ്ര കാലഘട്ടത്തിന്റെയും അഖില ചരിത്ര സത്യങ്ങളും ഇതിൽ ഉൾക്കൊള്ളുന്നു. അപ്പൊ ഭഗവാനുമായി ബന്ധപ്പെട്ട എല്ലാ കാലഘട്ടത്തിൽ ഇപ്പൊ നമ്മൾ അതില് കലിയുഗത്തിന്റെ മാത്രമല്ല പറഞ്ഞിരിക്കുന്നത്, സത്യയുഗത്തിനെ കുറിച്ച് പറയുന്നുണ്ട്, ദ്വാപരയുഗം ഉണ്ട്, ത്രേതായുഗം ഉണ്ട്, ഇതൊക്കെ അതിൽ പറയുന്നുണ്ട്. അപ്പൊ ഏത് യുഗത്തിൽ പെട്ടതായിട്ടുള്ളതും ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ച്, ചരിത്ര സത്യങ്ങളെ കുറിച്ചുമെല്ലാം ഈ ശ്രീമദ് ഭാഗവതത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. പരമാർത്ഥത്തിൽ സർവ്വ ചരിത്രങ്ങളുടെയും അന്തസത്തയാണ് ശ്രീമദ് ഭാഗവതം. അപ്പൊ ശ്രീമദ് ഭാഗവതത്തിലൂടെയാണ് നമ്മൾ എല്ലാം അറിയുന്നത്. 14 ലോകങ്ങൾ, ഈ ലോകങ്ങളിൽ ഓരോ സ്ഥലത്തും ഓരോ ലോകം എങ്ങനെയാണ്, അവിടെ എങ്ങനെയാണ് ഓരോ കാര്യങ്ങളും നമുക്കിതൊക്കെ മനസ്സിലാകണം എവിടെ നിന്നാണ്? ഭാഗവതത്തിലാണല്ലേ? ഭാഗവതത്തിൽ ഇതൊക്കെ വൃത്തിയായിട്ട് ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ട് ഇതൊക്കെ. അപ്പൊ നമുക്ക് കുറെ കാര്യങ്ങള് നമുക്ക് ഇതുവരെ നമുക്ക് ചിന്തിക്കാനും സങ്കല്പിക്കാനും പോലും പറ്റാത്ത, വിശ്വസിക്കാനും പോലും പറ്റാത്ത കാര്യങ്ങളാണ് നമുക്ക് എവിടെ നിന്ന് മനസ്സിലാക്കുന്നത്? ഭാഗവതത്തിൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ സർവ്വ ചരിത്രങ്ങളുടെയും അന്തസത്തയാണ് എന്ത്? ശ്രീമദ് ഭാഗവതം എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അടുത്തത് നാളെ എടുക്കല്ലേ നമുക്ക്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, श्रील गुरुदेव की जय, निताय गौर प्रेमानंदे। हरि हरि हरे कृष्ण।
ഹരേ കൃഷ്ണ. എല്ലാവരും സുഖമായിട്ടിരിക്കണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നാളെ 42, 43, 44 വരെയാണ് ഇതിൽ ശ്ലോകം ഉള്ളത് അല്ലെ. അപ്പൊ ഇതില് നമുക്ക് ഇപ്പൊ എന്താ മനസ്സിലായത്? ശ്രീമദ് ഭാഗവതം വ്യാസദേവൻ തന്റെ പുത്രന് പറഞ്ഞു കൊടുത്തു. അപ്പൊ എല്ലാ വേദ സാഹിത്യങ്ങളും ചരിത്രത്തിന്റെയും ഒരു സമ്മറി, സാരാംശമാണ് ആർക്ക് പറഞ്ഞു കൊടുക്കുന്നത്? സുഖദേവ ഗോസ്വാമിക്ക് പറഞ്ഞു കൊടുക്കാൻ കാരണം ആത്മസാക്ഷാത്കാരം. പിന്നെ നമുക്ക് എന്താ മനസ്സിലായത്? ഭാഗവതം ശ്രവിക്കുമ്പോ എപ്പോഴും നമ്മൾ എങ്ങനെയുള്ളവരിൽ നിന്ന് ശ്രവിക്കണം എന്ന് പറഞ്ഞു? ശരിക്കും ആ സ്വീകരിച്ച ഒരു വ്യക്തിയിൽ നിന്നായിരിക്കണം നമ്മളത് ശ്രവിക്കേണ്ടതെന്ന് കൂടി നമുക്ക് മനസ്സിലായി. അതായത് വൈഷ്ണവ പരമ്പര പിന്തുടരുന്നവർ, വൈഷ്ണവ ആചാര്യയിൽ നിന്ന് ആയിരിക്കണം. കാരണം വൈഷ്ണവ അനുശാസനങ്ങള് കർശനമായി പാലിക്കാത്തൊരു വ്യക്തിയിൽ നിന്ന്, അല്ലെങ്കിൽ ഒരു എന്താ പറയാ ബിസിനസ് നമുക്ക് പറയാം അല്ലെ, കച്ചവട മനോഭാവത്തിലുള്ള വ്യക്തികളിൽ നിന്ന് ഒരിക്കലും നമ്മൾ എന്ത് കേൾക്കാൻ പാടില്ല? ത്തിന് ഇത്രയും മഹാത്മ്യങ്ങൾ ഉണ്ടെങ്കിലും നമ്മൾ എന്തിനോടാ പറഞ്ഞത്? പാല് പോലെ, അതെ, ഭാഗവതം ക്ഷീരജം പോലെയാണ്. പക്ഷെ ഭാഗവതം അങ്ങനെയുള്ളവരിൽ നിന്ന് ശ്രവിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെയാണ്? സർപ്പദംശമേറ്റ പാല്. അത് എത്ര ഗുണമുള്ളതായാലും നമ്മൾ അത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ മരണപ്പെട്ടു പോകും. അതേപോലെ തന്നെയാണ് ഭാഗവതം. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല? കാരണം കാണരുത്. അത് പറയുന്നത് നമ്മള് ശരിക്കും എന്താണ്, ഒരു ഭക്തന്മാരിൽ നിന്നായിരിക്കണം, ഭാഗവതനിൽ നിന്നായിരിക്കണം. എന്നാലും പറഞ്ഞു അല്ലെ, ഒരു ഭാഗവതനിൽ നിന്നായിരിക്കണം നമ്മളത് കേൾക്കേണ്ടത്. കാരണം ആ ഭക്തിയെ നമ്മൾ എന്തിനൊക്കെ പഠിക്കുന്നതും കേൾക്കുന്നതും സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നെങ്കിൽ, അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? സാക്ഷാത്കാരം മൃതി അടയുന്നല്ല. എന്താ ഇവിടെ പറഞ്ഞത്? എന്താണ്? ആത്മസാക്ഷാത്കാരം ആത്മീയ മൃതിക്ക് ഹേതുവാകുന്ന പറഞ്ഞാൽ, ആത്മസാക്ഷാത്കാരം നേടാനാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്, പഠിക്കുന്നത്. പക്ഷെ അങ്ങനെയുള്ളവരിൽ നിന്ന് ചെയ്തു കഴിഞ്ഞാൽ, അതായത് ഭാഗവതനിൽ നിന്ന് അല്ലെങ്കിൽ ഭക്തന്മാരിൽ നിന്നല്ലാത്തവരിൽ നിന്ന് നമ്മൾ ശ്രവിച്ചു കഴിഞ്ഞാൽ നമ്മളെ ആത്മീയ മൃതിക്ക് കാരണമാകുന്ന പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭാഗവതം കേൾക്കേണ്ടത് എപ്പോഴും